Hi friends, welcome to Sajitha Kitchen. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് രാമോജി ഫിലിം സിറ്റിയുടെ തന്നെ ഏറ്റവും വലിയ അട്രാക്ഷനായ ബട്ടർഫ്ലൈ ഗാർഡനും ബേർഡ്സ് പാർക്കുമാണ്. കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. നമ്മൾ ആദ്യം പോകാൻ പോകുന്നത് രാമോജി ഫിലിം സിറ്റിയിലെ തന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ബട്ടർഫ്ലൈ ഗാർഡനിലേക്കാണ്. ചുറ്റുമെല്ലാം നീറ്റാണ്, എല്ലായിടത്തും വേസ്റ്റ് ബിൻ ഉണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ക്ലീനാണ്. രാമോജി ഫിലിം സിറ്റിയുടെ ഏതൊരു കോർണർ നോക്കിയാലും അത്ര ബ്യൂട്ടിഫുള്ളാണ്. അതുപോലെ തന്നെ ഓരോ ചെടികളും ലോണാണെങ്കിലും മനോഹരമായിട്ട് അവരത് മെയിൻറ്റെയിൻ ചെയ്തു പോകുന്നുണ്ട്. അത് തന്നെയാണ് രാമോജിയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഇതാണ് ബട്ടർഫ്ലൈ ഗാർഡൻ്റെ മെയിൻ എൻട്രൻസ്. ഇവിടെ ഓരോ ബട്ടർഫ്ലൈനെയും പറ്റിയിട്ടുള്ള ഫീച്ചേഴ്സും അവരുടെ ലൈഫ് സൈക്കിളും എല്ലാം വളരെ ഭംഗിയായിട്ട് പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ മനസ്സിലാക്കാനും പറ്റുന്ന രീതിയിൽ ഇവരിവിടെ ഒരു ഡിസ്പ്ലേ സജ്ജീകരിച്ചിട്ടുണ്ട്. ഈ ഒരു ഗാർഡനിലേക്ക് കടക്കുമ്പോൾ തന്നെ നമുക്ക് ബട്ടർഫ്ലൈസിൻ്റെ നല്ല മനോഹരമായ ആ ഒരു സൗണ്ട് ആസ്വദിക്കാനായിട്ട് പറ്റും. ബട്ടർഫ്ലൈസിൻ്റെ മാത്രമല്ല, ചുറ്റും കുറേ മറ്റ് കിളികളും ഉണ്ട്. അതിൻ്റെ എല്ലാം സൗണ്ട് നമുക്ക് നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റും. ഇതിൻ്റെ എൻട്രൻസ് ഒരു റബ്ബർ ഷീറ്റ് പോലെ, ഒരു പ്ലാസ്റ്റിക് ഷീറ്റിൻ്റെ ഒരു ഇതുപോലെയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഒരു ഡോറ് വളരെ യുണീക്കായിട്ട് തോന്നി. ചുറ്റും ബട്ടർഫ്ലൈസ് എല്ലാം ഓടി നടക്കുകയാണ്. ചുറ്റും കുറേ പൂക്കളും ചെടികളും എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് ആ ഒരു ഫ്രീഡം ആസ്വദിക്കാൻ പറ്റും. ശരിക്കും ഒരു ആർട്ടിഫിഷ്യലായിട്ടുള്ളൊരു പ്ലേസിലാണ് ജീവിക്കുന്നതെന്ന് അവർക്ക് ഒരിക്കലും തോന്നാത്ത രീതിയിലാണ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പല വെറൈറ്റീസിലുള്ള ബട്ടർഫ്ലൈസിനെ നമുക്കിവിടെ കാണാൻ സാധിക്കും. പല വെറൈറ്റീസ് ഓഫ് പൂക്കളുണ്ട്. ഇപ്പോൾ ഓരോ ബട്ടർഫ്ലൈയുടെയും നേച്ചറും ഇതുമെല്ലാം ഡിഫറെൻ്റ് ആയിരിക്കും. എനിക്ക് തോന്നുന്നു അതിനനുസരിച്ചിട്ടായിരിക്കാം അവർ പല വെറൈറ്റിയിലുള്ള പൂക്കളും ചെടികളും എല്ലാം ഇവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്. ഒരു ചെറിയൊരു ബട്ടർഫ്ലൈയുടെ ഒരു വാട്ടർ ഫൗണ്ടൻ ഉണ്ട്. ഇവിടെ നിന്ന് നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാം. നല്ലൊരു ആംബിയൻസ് ആണ്. രാമോജിയുടെ ഏറ്റവും വലിയ പ്രത്യേകത, ഫോട്ടോ എടുക്കാൻ നമുക്ക് ഒരുപാട് സ്ഥലങ്ങളുണ്ട്. എവിടെ നിന്നാണെങ്കിലും അത്ര ഭംഗിയാണ്. ചുറ്റും സീനറി. ഇനി നമ്മൾ പോകാൻ പോകുന്നത് ബേർഡ്സ് പാർക്കിലേക്കാണ്. ബേർഡ്സ് പാർക്കിൻ്റെ എൻട്രൻസിലേക്കാണ് ഇനി നമ്മൾ പോകാൻ പോകുന്നത്. ബേർഡ്സ് പാർക്കിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്കൊരു ചെറിയൊരു സൂവിലെത്തിയൊരു ഫീലിംഗ് ആണ്. പല വെറൈറ്റീസ് ഓഫ് ബേർഡ്സിനെ കാണാൻ പറ്റും.
പല വെറൈറ്റീസിലുള്ള ബേർഡ്സും അതുപോലെ തന്നെ ഇവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്. മനോഹരമായൊരു വെള്ളച്ചാട്ടമാണ്. പല വെറൈറ്റീസിലുള്ള ക്രൈൻ, അതുപോലെ പല വെറൈറ്റീസിലുള്ള പ്രാവുകൾ, ലവ് ബേർഡ്സ്, യമു എല്ലാം നമുക്കിവിടെ കാണാൻ സാധിക്കും. വളരെ ക്യൂട്ടായിട്ടുള്ളൊരു പ്രതിമയാണിത്. ഇതെല്ലാം വളരെ നീറ്റായിട്ടാണ് ഓരോ കൂടും അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഒരു സ്മെല്ലോ അങ്ങനെ ഒന്നും നമുക്ക് ഫീൽ ചെയ്യില്ല. നല്ല പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. ഓരോ ലോണും ഓരോ ചെടികളും എത്ര കെയറിങ്ങോടുകൂടിയാണ് അവർ നോക്കുന്നത്. നേരത്തെ കാണിച്ച ബട്ടർഫ്ലൈ ഗാർഡനിൽ അതുപോലത്തെ ഒരു ഡോർ അറേഞ്ച്മെൻ്റ് ആണ് ബേർഡ്സ് പാർക്കിലുള്ളത്. എല്ലാ പക്ഷികളെയും അവരിങ്ങനെ കൂട്ടിലടിച്ചിട്ടേക്കല്ല. ചില പക്ഷികൾക്ക് ഇങ്ങനെ ഫ്ലൈ ചെയ്ത് അങ്ങനത്തെ ബേർഡ്സ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അവർക്ക് ആ ഒരു രീതിയിൽ ജീവിക്കാനായിട്ട് അങ്ങനത്തെ സാഹചര്യമാണ് ഇവിടെ ഒരുക്കി കൊടുത്തിരിക്കുന്നത്. അത് എനിക്ക് നല്ലൊരു ഐഡിയ ആയിട്ട് തോന്നി. കാരണം ഓരോ പക്ഷികൾക്കും അവർക്ക് അവരുടേതായ രീതികളായിരിക്കും. അപ്പോൾ അതെല്ലാം ആ രീതിയിൽ തന്നെ ഇവിടെ അഡോപ്റ്റ് ചെയ്തിട്ടുണ്ട്. അതൊരു നല്ല കാര്യമാണ്. ഇതുവരെ നമ്മളൊരു സൂവിൽ പോയാലും കാണാത്തൊരു കാഴ്ചയാണ് രാമോജിയിൽ. വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണിത്. ഇനിയിപ്പോൾ നമ്മൾ പോകാൻ പോകുന്നത് ബേർഡ്സ് പാർക്കിൻ്റെ അകത്ത് തന്നെയുള്ള ഒരു സവന്യർ ഷോപ്പിലേക്കാണ്. ഇവിടെ ബേർഡ്സിൻ്റെ തന്നെ വളരെ ക്യൂട്ടായിട്ടുള്ള കുറേ ഷോ പീസസ് അവൈലബിൾ ആണ്. ഇത് നമ്മുടെ ഓസ്ട്രിച്ചിൻ്റെ എഗ്ഗാണ്. ഇനി നമ്മൾ പോകാൻ പോകുന്നത് രാമോജിയിലെ തന്നെ ഒരു ചെറിയൊരു ഷോപ്പിംഗ് ഷോപ്പാണ്. ഇവിടെ കാണുമ്പോൾ തന്നെ മനോഹരമായ കാഴ്ചകളാണ്. ബഡ്സിൻ്റെ പല വെറൈറ്റീസിലുള്ള ക്യൂട്ടായിട്ടുള്ള ഷോപ്പ്സ്. വളരെ റീസണബിൾ ആയിട്ടുള്ള റേറ്റാണ്. ഷോപ്പിംഗ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ രാമോജിയിലെ ഈ ഒരു പ്ലേസ് ഒരിക്കലും മിസ്സാക്കരുത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന പല വെറൈറ്റീസിലുള്ള ഷോ പീസസ് ആകട്ടെ ടോയ്സ് എല്ലാം ഇവിടെ അവൈലബിളാണ്. ക്ലോക്ക്, ഈ ഒരു ക്ലോക്ക് ഭയങ്കര യൂണിക്കായിട്ട് തോന്നി എനിക്ക്.
ഇനിയിപ്പോൾ നമ്മൾ പോകാൻ പോകുന്നത് രാമോജിയുടെ തന്നെ മറ്റൊരു ബൊട്ടാനിക്കൽ ഗാർഡനിലേക്കാണ്. രാമോജിയിൽ എത്തിയാലുള്ളൊരു മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് എല്ലാ തരം കാഴ്ചകളും നമുക്ക് കാണാൻ സാധിക്കും. ബോട്ടാനിക്കൽ ഗാർഡൻ ആണെങ്കിലും, അതുപോലെ തന്നെ സൂ ആണെങ്കിലും, ബട്ടർഫ്ലൈ ഗാർഡൻ ആണെങ്കിലും. ഒരു പ്രകൃതി സ്നേഹിയായ ആളാണെങ്കിൽ രാമോജി കാഴ്ചകൾ ഒരിക്കലും നമുക്ക് ബോറടിപ്പിക്കില്ല. ഇതാണ് രാമോജിയിലെ ചെറിയൊരു ബൊട്ടാനിക്കൽ ഗാർഡൻ. അപ്പോൾ ഇന്നത്തെ സീരീസ് ഇവിടെ അവസാനിക്കുകയാണ്. താങ്ക് യു ഓൾ. താങ്ക് യു ഫോർ വാച്ചിങ്. ബൈ ബൈ.